കർണാടക ബംഗളൂരുവിൽ 2 കോടി രൂപയുടെ മയക്കുമരുന്ന് സെൻട്രൽ ക്രൈം ബ്രാഞ്ച് പിടികൂടി. കേസിൽ നൈജീൻ സ്വദേശിയായ ജോണിനെ അറസ്റ്റ് ചെയ്തു. മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രവും പോലീസ് കണ്ടെത്തി സീൽ ചെയ്തു. ബംഗളൂരു കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് ഗുളികകൾ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്നയാളാണ് ജോൺ. വിസ കാലാവധി കഴിഞ്ഞിട്ടും ഇന്ത്യയിൽ അനധികൃതമായി താമസിച്ചു വരികയായിരുന്നു. വിദേശത്തുനിന്നും അസംസ്കൃത വസ്തുക്കൾ എത്തിച്ചാണ് ഇയാൾ ഗുളികകൾ നിർമ്മിച്ച് വിതരണം ചെയ്തിരുന്നത്. ബംഗളൂരു കേന്ദ്രീകരിച്ച് അടുത്തിടെയുണ്ടായ മയക്കുമരുന്ന് കേസുകളിലെല്ലാം ജോൺ പ്രതിയാണ്. മയക്കുമരുന്ന് വാങ്ങാനെന്ന വ്യാജേനയാണ് പോലീസുകാർ ഇയാളെ സമീപിച്ചത്. നാഷണൽ സ്റ്റേഡിയത്തിലെത്താനായിരുന്നു ജോൺ നിർദ്ദേശിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തിയ പോലീസ് സംഘം ഇയാളെ പിടികൂടുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഇയാളുടെ നിർമ്മാണ കേന്ദ്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചു. ഇവിടെ നിന്നാണ് 2 കോടിയോളം വില വരുന്ന അസംസ്കൃത വസ്തുക്കളും മയക്കുമരുന്ന് ഗുളികകളും പോലീസ് പിടികൂടിയത്. 1 കിലോയിലധികം വരുന്ന MDMA ഇവിടെ നിന്ന് കണ്ടെത്തി. നിർമ്മാണശാലയിലുണ്ടായിരുന്ന 2 പേർ പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. ഇവർക്കായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. 2022-23 കാലത്ത് 117 കോടി രൂപയുടെ മയക്കുമരുന്നാണ് പോലീസ് പിടികൂടിയത്. ഉപയോഗവും വിൽപ്പനയും ഉൾപ്പെടെ 6191 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 6261 കിലോ മയക്കുമരുന്നാണ് ഈ കാലയളവിൽ പിടികൂടിയത്. 24 ബംഗളൂരു.